ആ യുദ്ധം തന്നെയും ശത്രുക്കൾ വലിച്ചിട്ടതാണ്. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രം സുരക്ഷിതമായി നിലനിർത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങളപ്പോൾ ഖുർആൻ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ഖുർആൻ സൂറത്തുൽ മുംതഹിനയിൽ, സൂറത്തുൽ മുംതഹിന ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി തങ്ങൾ തഹ്ഫയിൽ പറഞ്ഞതുപോലെ അവസാന കാലത്തിറങ്ങിയ സൂറത്തുകളിൽ പെട്ടതാണ്. ആ സൂറത്തുൽ മുംതഹിനയിൽ പടച്ച റബ്ബ് പറഞ്ഞല്ലോ, മതപരമായി നിങ്ങളോട് സംഘട്ടനത്തിന് വരാത്ത നിങ്ങൾ മുസ്ലിമീങ്ങളായി എന്നതിന്റെ പേരിൽ നിങ്ങളെ കൊല്ലാനും നിങ്ങളോട് പോരാട്ടത്തിനും വരാത്ത ലം യുഖാതിലുകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും, നിങ്ങളെ നാടുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് നിങ്ങളെ അക്രമ പ്രവർത്തനങ്ങളിലൂടെ പുറത്താക്കാത്ത മറ്റ് സമുദായത്തിൽപ്പെട്ട സൗഹാർദ്ദ കരാറിൽ ജീവിക്കുന്ന ആ മുസ്ലിമീങ്ങൾ, അവർക്ക് നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കുക, അവർക്ക് നിങ്ങൾ ഖിസ്ത് നൽകുക. എന്നതിന് രണ്ട് തഫ്സീർ പണ്ഡിതന്മാര് പറഞ്ഞു. അതിലൊന്നാണ് നീതി പുലർത്തുക. നീതി പുലർത്തൽ ശത്രുവിനോടും വേണം, അബൂജഹലിനോടും നീതി പുലർത്തണമല്ലോ. അതുകൊണ്ട് അത് സൗഹാർദ്ദത്തിൽ നീങ്ങുന്നവർക്ക് മാത്രം ബാധകമല്ലല്ലോ. അതുകൊണ്ട് അവിടെ മാന തുക്സിത്തു ഇലൈഹിം, നിങ്ങൾക്ക് അല്ലാഹു തന്നതിൽ നിന്ന് നിങ്ങൾ അവർക്കും നൽകുക, ഖിസ്ത് നൽകുക എന്ന തഫ്സീറാണ് കൂടുതൽ അനുയോജ്യമെന്ന് പല മുഫസ്സിരീങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലാഹു തന്നതിൽ നിന്ന് അവർക്കും ഖിസ്ത് നൽകുക. അത് പടച്ച റബ്ബ് വിരോധിക്കുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ റബ്ബ് ഇഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞതിന് ശേഷം ഇന്നമായന്നാക്കുമല്ലാഹു അനില്ലദീന ഖാതലൂകും ഫിദ്ദീനി വഅഖ്റജൂകും മിൻ ദിയാരികും വല്ലാഹു അലാ ഇഖ്റാജികും അൻതവല്ലൂഹും, സൗഹൃദം പാടില്ലെന്ന് പറഞ്ഞത് നിങ്ങൾ മുസ്ലിമീകളായി എന്നതിന്റെ പേരിൽ നിങ്ങളോട് പോരാട്ടത്തിന് വരുന്നവർ, നിങ്ങളെ വീട് നാടുകളിൽ നിന്ന് അക്രമപരമായി ഇറക്കി പുറപ്പെടുവിക്കുന്നവർ, നിങ്ങളെ പുറപ്പെടുവിക്കാൻ സഹായിക്കുന്നവർ, അവരോട് മാത്രമാണ് സൗഹൃദം വേണ്ടെന്ന് പറഞ്ഞത് എന്നും കൂടി ഖുർആൻ സൂറത്തുൽ മുംതഹിനയിൽ വിവരിച്ചല്ലോ. അതുകൊണ്ട് തന്നെയല്ലേ ഇമാം ഷാഫി ഇസ്ലാം സൗഹൃദത്തിന്റെ മതമാണ്, നീണ്ട വേദ കേൾക്കേണ്ടവർക്ക് ഞാൻ തീവ്രവാദം എന്ന വിഷയം 3 മണിക്കൂറോളം പ്രസംഗിച്ചപ്പോൾ അത്തരം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 50 രൂപ കൊടുത്താ DVD കിട്ടും. അതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മദ്ഹ് മാത്രം 25 ദിവസം വേദ പറഞ്ഞു. ബുറുദ ബൈത്താണത്. ഞാൻ മഹാനായ കുമ്പോൽ കുഞ്ഞിക്കോയ തങ്ങളെ വീട്ടിലേക്ക് സമ്മേളനത്തിന് ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ, നമ്മൾ ഭിന്നിക്കാൻ പാടില്ല, നമ്മൾ പരസ്പരം ശണ്ട കൂടാൻ പാടില്ല, നമ്മൾ കലഹട്ട ഉണ്ടാക്കാൻ പാടില്ല, സംഘടനയുടെ പേരിലും പാടില്ല, സ്ഥാപനങ്ങളുടെ പേരിലും പാടില്ല, ഒരു വിഷയത്തിലും മുസ്ലിമീങ്ങൾ തമ്മിൽ തെറ്റാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും കക്ഷികൾ തെറ്റിപ്പോയാലോ അവരെ മസ്ലഹത്താക്കണം, അവരെ നന്നാക്കണം, അവരെ യോജിപ്പിക്കണം. സദസ്സിൽ ഒരാളെ കാണുന്നില്ല. മഹാനായ സയ്യിദുന അബൂബക്കർ ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ട് കാണുന്നില്ല? കള്ളു കുടിച്ച് വീണിരിക്കുന്നു എന്നാണ് മറുപടി കിട്ടുന്നത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പടച്ച റബ്ബിന്റെ ഖുർആനിൽ ഒരു ആയത്ത് ധരിച്ചുകൊണ്ട് ആ കള്ളു കുടിച്ചു കിടക്കുന്ന ചെറുപ്പക്കാരന് കത്തയക്കുകയാണ്, കത്ത് കൊടുത്തേക്കുകയാണ്.
سبحان الله غافل الذنب وقابل التوب شديد اللقاء أداء കള്ളിന്റെ പിന്നാലെ കഞ്ചാവിന്റെ പിന്നാലെ വഡ്ഡിയുടെ പലിശയുടെ പിന്നാലെ ഓ ചെറുപ്പക്കാരാ പടച്ചറപ്പ് തന്ന നാവ് കൊണ്ട് നിന്റെ കയ്യിൽ അല്ല തന്ന ടെലിഫോണിൽ അന്യ പെണ്ണിനെ വിളിച്ച് അതാ ഉല്ലസിച്ച് രസിച്ച് സംസാരിച്ച് നേരം കളയുന്ന ചെറുപ്പക്കാരാ അതേ അന്യ പുരുഷന്മാരുമായി സല്ലപിച്ചുകൊണ്ട് ചാറ്റ് ചെയ്യുന്ന പെൺകുട്ടികളെ ചെയ്തു പോയ തെറ്റിന് അല്ലാഹുവിനോട് മാപ്പ് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്ത് അത് പൊറുപ്പിക്കുന്നില്ലെങ്കിൽ വല്ലാത്ത കടുത്ത ശിക്ഷ ചിട്ടിക്കുന്ന രാജാവാണ് അല്ലാഹ് ചോദിക്കട്ടെ ആ റബ്ബിന്റെ ശിക്ഷ ഒരു സെക്കൻഡ് സ്വപ്നത്തിൽ തടകിക്കൊടുത്ത് രോഗം മാറിപ്പോയ ഇമാം ഭൂസിരി തങ്ങളുടേതല്ലേ ബുർദ ആ ഇമാം ഭൂസിരി തങ്ങൾ പേടിച്ച് വിറച്ച് ചൊല്ലിയത് കണ്ടില്ലേ യാ ഖറബൽ ഖൽഖീമ ലിബൻ അലൂബിഹി സിവാക്കാണിന്ദോ സ്വന്തത്തിൽ ധൈര്യമില്ല സ്വന്തത്തിൽ പേടിച്ചു വർക്കുകയാണ് ഹദീബായ ദൈവങ്ങളെ വിളിച്ച് സങ്കടം പറയാ അല്ലാഹു തആല നടപടി സ്വീകരിക്കുന്ന ദിവസം അവനതാ നടപടി സ്വീകരിക്കുന്നവനെന്ന് അവന്റെ ഗുണവിശേഷണം ശരിക്കും പ്രകടമാക്കുന്ന കണക്ക് ചോദിക്കുന്ന ദിവസം യാ അക്റമൽ ഖൽഖ് സൃഷ്ടികളിൽ ഏറ്റവും കരീമായ നബിയേ ഞങ്ങൾക്ക് വിജയത്തിന് മാനദണ്ഡവും ഞങ്ങൾക്ക് അഭയവും തങ്ങൾ മാത്രമാണ് നബിയേ തങ്ങളെ ഉമ്മത്തുകൾ എന്ന നിലക്ക് അവിടുത്തെ സഹായം കൊണ്ടും ശഫാഅത്ത് കൊണ്ടുമുള്ള രക്ഷയല്ലാതെ രക്ഷക്ക് വഴിയില്ല നബിയേ ഔലിയാക്കളും മാരിഫീകളും സാലിഹീകളും ആ കോടതി ഓർമ്മിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ് സുഹൃത്തുക്കളെ ആ ലോകത്ത് യജമാനായ റബ്ബിലൂടെ എന്ത് പറയും ധാരാളം ഐറ്റം ചായകൾ അല്ലാഹു തന്നു ധാരാളം ഐറ്റം കോഫികൾ അല്ലാഹു തന്നു ധാരാളം ഐറ്റം ജ്യൂസുകൾ അല്ലാഹു തന്നു ധാരാളം ഇളനീർ തന്നു എത്രയോ പാലുകൾ തന്നു എത്രയോ തേനുകൾ തന്നു എല്ലാം തന്ന രാജാവ് നല്ല രുചിയുള്ള ഭക്ഷണം തന്നു ആരോഗ്യം തന്നു കഴിക്കാനുള്ള വായ തന്നു ആ വായ തന്നെ മൃഗങ്ങളെപ്പോലെ നിലത്ത് വെച്ച് കുത്തി വലിച്ചഴച്ചു തിന്നണ്ട മനുഷ്യനെ നമ്മൾ ബഹുമാനിച്ചിരിക്കുന്നു വായ പൊക്കിപ്പിടിച്ച് അന്തസ്സോടെ തിന്നാം നിലത്തിട്ട് വലിക്കണ്ട മൃഗങ്ങൾ നിലത്തിട്ട് വായ വലിച്ചുകൊണ്ടാണ് പുല്ല് തിന്നുന്നത് അതുപോലെ തിന്നണ്ട നല്ല അന്തസ്സോടെ വായിൽ വായ പറ്റിപ്പോകാതിരിക്കാൻ ഉമിനീര് തന്നു അതാ കടിക്കാൻ പല്ല് തന്നു ചവക്കാൻ പല്ല് തന്നു അരക്കാൻ പല്ല് തന്നു ആ സമയത്ത് ആവശ്യത്തിൽ വെള്ളം കിട്ടാൻ ഉമിനീര് തന്നു അത് ആമാശയത്തിലേക്ക് ഇറക്കി കൊണ്ടുപോകാൻ ചെറുകുടലും വൻകുടലും ഒക്കെ തന്നു ഭക്ഷണം ദഹിപ്പിച്ചു തന്നു കുടിച്ച വെള്ളം കടുത്ത ശിക്ഷ ശിക്ഷിക്കുന്നവനാ
ചോദിക്കട്ടെ ചെറുപ്പക്കാരെ ഉമ്മമാരെ കാരണവന്മാരെ, ചോദിക്കട്ടെ ഇവിടെ നിങ്ങൾ ഇങ്ങ് വന്നാൽ ഒരു മിനിറ്റ് സമയം, ഒരു മിനിറ്റ് സമയം ഒരൽപ്പം തീ കത്തിച്ചിട്ട് നിങ്ങളുടെ മുഖത്തേക്ക് പിടിക്കാ, കയ്യിലേക്ക് പിടിക്കാ, ശരീരത്തിലേക്ക് പിടിക്കാ, നിങ്ങൾക്ക് സാധിക്കുമോ? ധൈര്യപ്പെടുമോ? ഇവിടെയുള്ള തീയിന്റെ 70 ഇരട്ടി ചൂടുള്ള ജഹന്നമില്ലേ, ആ ജഹന്നമിൽ കടന്നിങ്ങനെ കാലം, എത്രയോ കാലം അവിടുന്നിങ്ങനെ അബൂജഹലിന്റെ ചലവും കുടിച്ച്, അതേ ഫിറഔനിന്റെ ശരീരത്തിൽ ഒലിക്കുന്ന നീരും കുടിച്ച് നരകത്തിൽ കഴിയാൻ പറ്റുമോ? അത് പറ്റില്ലെന്നാണ് ഉറപ്പിച്ച് വിശ്വസിച്ചതെങ്കിൽ ചോദിക്കട്ടെ, വലിച്ചെറിയണേ കള്ള്, വലിച്ചെറിയണേ മദ്യം, വലിച്ചെറിയണേ ബാറ്, വലിച്ചെറിയണേ ബീറ്, വലിച്ചെറിയണേ ലഹരി, അതേ തെറ്റുകൾ ഹറാമിൽ മാറി നിന്ന് ജീവിക്കണേ. അത് സൂചിപ്പിക്കുന്ന ആയത്താണ് ഖത്താബ്. കള്ള് കുടിച്ച് കിടക്കുന്ന ചെറുപ്പക്കാരന് ബോധം തെളിയുമ്പോൾ കൊടുക്കാൻ കൊടുത്തേച്ച കത്ത്, ആ കത്ത് ബോധം തെളിഞ്ഞ് വായിച്ച ചെറുപ്പക്കാരൻ പൊട്ടി പൊട്ടി അങ്ങ് കരഞ്ഞു, എന്റെ റബ്ബേ, എന്റെ റബ്ബേ, നീ വല്ലാത്ത മഹാൻ, നിന്റെ ഖുർആനിൽ നീ ഞങ്ങളത് പഠിപ്പിച്ചത് എന്താണ്? മനസ്സിന് കുളിർമ തരുന്ന വാക്ക്, തെറ്റ് ചെയ്താ മാപ്പ് കൊടുക്കുന്ന രാജാവ്, മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങിയാൽ സ്വീകരിക്കുന്ന രാജാവ്, റഹ്മത്തിന്റെ വാതിലിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന രാജാവല്ല. അതേസമയം തോബക്ക് തയ്യാറില്ലെങ്കിൽ, ഖേദിച്ച് മടങ്ങാൻ തയ്യാറില്ലെങ്കിൽ, തെറ്റ് തിരുത്താൻ തയ്യാറില്ലെങ്കിൽ, ശദീദുൽ ഇഖാബ്, കടുത്ത ശിക്ഷ ശിക്ഷിക്കുന്ന രാജാവ്, എനിക്ക് നിന്റെ ശിക്ഷ താങ്ങാൻ കഴിയൂല, ഞാൻ തോബക്ക് സന്നദ്ധനാണ്, മാപ്പ് തരണമല്ല. തൗബ ചെയ്ത് ഉമറുൽ ഖത്താബ് തങ്ങളുടെ സമീപത്തേക്ക് ആ ചെറുപ്പക്കാരൻ ഓടിയെത്തിയില്ലേ, അത് തന്നെയാണ് ആത്മീയമായ സംശുദ്ധിക്ക്, ആത്മീയമായ പുരോഗതിക്ക് മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ പണ്ഡിതന്മാർക്ക് ചെയ്യാനുള്ളത് ഖുർആനോദിയുള്ള വഅളാണ് കേട്ടോ. والمؤمنون والمؤمنات بعضهم أولياء بعض നമ്മൾ പരസ്പരം എതിരാളികളല്ല, ആരും എതിരാളികളല്ല. ഈമാനുള്ളവര് പരസ്പരം സഹായികളാണ്, പരസ്പരം സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളുടെ ബാധ്യത എന്താണ്? നല്ല കാര്യം കൽപ്പിക്കലാണ്, ചിത്തകാര്യം വിരോധിക്കലാണ്. സുബ്ഹാനല്ലാഹി പോയി ആലിമീങ്ങൾ നല്ലതാ പറയേണ്ടത്, മോശമായ കാര്യം വിരോധിക്കുകയാ വേണ്ടത്. പക്ഷേ അതേ ആഹ്റുസമാനിന്റെ കാര്യമല്ലേ, പലപ്പോഴും ആലിമീങ്ങളെ സ്റ്റേജിൽ വെച്ച് തന്നെ ജനങ്ങളെ നന്നാക്കേണ്ട ആളുകൾ തന്നെ ജനങ്ങളോട് വേറൊരു ആലിമിന്റെ ഗീബത്ത് പറയുന്നു, വേറൊരു സയ്യിദിന്റെ ഗീബത്ത് പറയുന്നു, വേറൊരു വിഭാഗത്തിന്റെ കുറ്റം പറഞ്ഞ് ചീത്ത പറയുന്നു, തെറി പറയുന്നു, മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നു. പടച്ച റബ്ബിന്റെ അടുക്കൽ കൈകടിച്ചു പോകുന്നവരല്ലേ റബ്ബിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥ വരാനില്ലേ? അതുകൊണ്ട് തന്നെ ഖുർആൻ പറയുന്ന ഈ ആശയം, മുറുക പിടിച്ച് ജീവിക്കണേ മുസ്ലിമീങ്ങളെ, യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗനനിൽ മുങ്കർ, നല്ല കാര്യം കൽപ്പിക്കുന്നു, ചീത്ത കാര്യം വിരോധിക്കുന്നു. വയുഖീമൂന സ്സലാ, നിസ്കാരം ഉറക്കെ നിർവഹിക്കുന്നു,
വഹിക്കുന്നു. വയുത്തൂന സകാത്ത് ശരിക്കും കൊടുത്തു വിട്ടുന്നു. വയുത്തീഊന അല്ലാഹ വറസൂല, അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നു. അങ്ങനെയുള്ളവരാണ് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ. ഉലൈക സയർഹമുഹുമുല്ലാഹ്, അത്തരം മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല അവന്റെ കാരുണ്യം ചൊരിക്കുന്നു. ഇന്നല്ലാഹ അസീസുൻ ഹകീം, അല്ലാഹു ഇസ്സത്തുള്ളവനാണ് ഹിക്മത്തുള്ളവനാണ്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അല്ലാഹ വാഗ്ദത്തം ചെയ്യുന്നു. ജന്നത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടി നല്ല പുഴകൾ ഇങ്ങനെ ഒലിക്കുന്ന തോട്ടങ്ങൾ. ഖാലിദീന ഫീഹാ, ആ സ്വർഗത്തിൽ ആ തോട്ടങ്ങളിൽ അവര് കാലകാലം താമസിക്കുന്നു. ഇവിടെ നീ എത്ര വലിയ മാളിക പണിതിട്ടെന്താണ്, ഏത് സ്ഥാപനം പണിതിട്ടെന്താണ്, നീ ഏത് ബിൽഡിംഗ് പണിതിട്ടെന്താണ്, ആ ബിൽഡിംഗും വിട്ട് നീ ഒരു ദിവസം യാത്ര പോകണ്ടേ. സിറാജുൽ ഹുദയുടെ സമ്മേളനത്തിന് വന്ന പലരും സിറാജുൽ ഹുദയുടെ ബിൽഡിങ്ങുകളെ കുറിച്ച് നല്ലത് പറഞ്ഞു. അല്ലാഹു തആല അതിനെ സഹായിച്ചവർക്ക് സ്വർഗം കൊടുക്കട്ടെ. പക്ഷേ ചോദിക്കട്ടെ, ഈ പാവപ്പെട്ട ഞാനും നിങ്ങളുമൊക്കെ സർഗ ബിൽഡിങ്ങുകളിൽ നിന്നും വീടുകളിൽ നിന്നും ഇറങ്ങിപ്പോകണ്ടേ? കാലകാലം താമസിക്കുന്ന റൂമുകളുണ്ടോ? കാലകാലം താമസിക്കുന്ന വീടുകളുണ്ടോ? ഇല്ലല്ലോ സുഹൃത്തുക്കളെ. കാലകാലം മുഅ്മിനീകൾക്ക് റബ്ബ് വെച്ചത്, മുത്തഖികൾക്ക് റബ്ബ് വെച്ചത് സ്വർഗമല്ലേ? ഖാലിദീന ഫീഹാ വമസാകിന തയ്യിബാ, പെയിന്റ് മാറ്റേണ്ടതില്ല, ഗ്രാനൈറ്റ് പൊട്ടുന്നില്ല, അതേ ൾവുകൾ ഫീസടിച്ചു പോകുന്നില്ല, കരണ്ട് നഷ്ടപ്പെടുന്നില്ല, വിയർത്തൊലിക്കുന്നില്ല, തണുത്ത് പറക്കുന്നില്ല, അവിടെ ജലദോഷമില്ല, കൊരയില്ല, ക്യാൻസറും ട്യൂബറുമില്ലെന്ന് മാത്രമല്ല, പൂരവേദനയില്ല, മുട്ടുവേദനയില്ല, തലവേദനയില്ല, അതേ കാത് കേൾവിക്കുറവില്ല, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നില്ല, ആരോ ആരോഗ്യം തകരുന്നില്ല, പ്രായം വർദ്ധിക്കുന്നില്ല. അവിടെ അതാ ശല്യം ചെയ്യുന്ന ഭർത്താക്കന്മാരില്ല, ശല്യം ചെയ്യുന്ന ഭാര്യമാരില്ല, അനുസരണക്കേടുള്ള മക്കളില്ല, അയൽവാസിയുടെ ദ്രോഹം പേടിക്കേണ്ടതില്ല, കുറ്റം പറയുന്ന ജനങ്ങളില്ല, ചീത്ത പറയുന്ന ജനങ്ങളില്ല. ആരുമില്ല, ഉള്ളതാരാണ്? സാലിഹീങ്ങളാണ്, ഔലിയാക്കളാണ്, ാണ് അമ്പിയാക്കളാണ്, ഹബീബായ നബിതങ്ങൾ മാതാ നേതൃത്വമാണ്. അവിടെയുണ്ടല്ലോ ഒരു വീട്, ആ വീടല്ലേ സ്വർഗ വീട്, ആ വീടല്ലേ കാണേണ്ടത്, ആ വീടിന് വേണ്ടിയല്ലേ ജീവിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ സംസാരിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ വേദ സംഘടിപ്പിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ വേദ പറയേണ്ടത്, അതിനു വേണ്ടിയല്ലേ നടത്തേണ്ടത്, അതിനു വേണ്ടിയല്ലേ ഇന്ന് പഠിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ അലിമീങ്ങളെ മജ്ലിസിൽ പോകേണ്ടത്, അതിനു വേണ്ടിയല്ലേ സംഘടനാ പ്രവർത്തനം നടത്തേണ്ടത്, അതിനു വേണ്ടിയല്ലേ സ്ഥാപനങ്ങൾ നിർമ്മിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ ഹുറൂസ് നടത്തേണ്ടത്, അതിനു വേണ്ടിയല്ലേ കമ്മിറ്റിയിൽ പ്രവർത്തിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ ജീവിക്കേണ്ടത്, അതിനു വേണ്ടിയല്ലേ ജീവിതം നയിക്കേണ്ടത്. നല്ല വീടുകളാണ് ഫീ ജന്നാതി അദിൻ, താമസത്തിന്റെ തോട്ടങ്ങൾ, എന്നെന്നും താമസിക്കുന്ന തോട്ടങ്ങൾ. എന്നാൽ അതിനേക്കാളൊക്കെ വലുതുണ്ട് കേട്ടോ, സ്വർഗത്തേക്കാൾ വലുതുണ്ട് കേട്ടോ, അതിനേക്കാൾ മഹത്വമുള്ളതുണ്ട് കേട്ടോ. ആത്മീയ ചിന്തയുള്ളവർ ആ വിഷയത്തിലാണ് അവരെ ചിന്ത.
അവിടെയാണ് അവരുടെ മനസ്സ്, അവിടെയാണ് അവരുടെ ആഗ്രഹം, അവരെ അവിടെയാണ് അവരുടെ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു ചെറിയ പൊരുത്തം അത് വളരെ വലുതാണ് കേട്ടോ. പടച്ചവരുടെ പൊരുത്തം ചോദിക്കട്ടെ, നമ്മൾ ആദരിക്കുന്ന ഒരു മഹാന്റെ വീട്ടിൽ പോയി, വീട്ടിൽ കസേര കിട്ടി, ഭക്ഷണം കിട്ടി, വെള്ളം കിട്ടി, എല്ലാം കിട്ടി. പക്ഷേ നാം ആ മഹാൻ തന്ന വീട്ടിൽ ചെല്ലുമ്പോൾ മഹാന്റെ പൊരുത്തം കിട്ടിയില്ലെങ്കിൽ, ആ മഹാന്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടെന്താണ്? ലോകം മുഴുക്കെ അടക്കി ഭരിക്കുന്ന രാജാവിന്റെ പൊരുത്തം, അതാണ് ഏറ്റവും വലുത്. വരുവാനും മിനല്ലാഹി അക്ബർ. ذلك هو الفوز العظيم. അത് വലിയ വമ്പിച്ച വിജയമാണ്, ഗംഭീര വിജയമാണ്. ആ വിജയം നേടിയെടുക്കാൻ വേണ്ടിയാകണം നമ്മുടെ എല്ലാ ചലനങ്ങളും മടക്കങ്ങളും എന്ന് എല്ലോടും നിങ്ങളോടും വസീയത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർ റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റഹ്മാനേ, ഞങ്ങൾക്ക് നീ ആത്മീയ ചിന്ത നൽകണം റഹ്മാന്, ആത്മീയ പുരോഗതി നൽകണം റഹ്മാന്. ഞങ്ങൾ വലിയ ഔലിയാക്കളാണ്, ശൈഖന്മാരാണ്, മഹാന്മാരാണെന്ന് മറ്റുള്ളവരെ മുമ്പിൽ വരുത്തി തീർത്ത് കുറെ ആള് കൈപിടിച്ച് ചുംബിക്കണം, കുറെ ആള് ബഹുമാനിച്ച് നിൽക്കണം, കുറെ ആള് ആദരിക്കണം എന്ന് ചിന്തിച്ച് നിന്റെ പൊരുത്തം ചിന്തിക്കാതെ ജനങ്ങളുടെ ബഹുമാനം കിട്ടണമെന്ന് ചിന്തിച്ച് ശരീഅത്തിന്റെ നിയമം ജനങ്ങളെ തെറ്റിച്ചു കൊണ്ടുപോകുന്ന ധാരാളം വ്യാജ ശൈഖന്മാരുണ്ട്, വ്യാജ തരീഖത്തുകാരുണ്ട്. അവരനുയായികളെ അവർ ആലിമീങ്ങളെ ചീത്ത പറയുന്നവരായി വളർത്തുന്നു, ആലിമീങ്ങളെ കുറ്റം പറയുന്നവരായി വളർത്തി ആലിമീങ്ങളെ മാംസത്തിൽ നഞ്ഞുണ്ടെന്നല്ലേ നിന്റെ മഹാന്മാര് പഠിപ്പിച്ചത്? അങ്ങനെ വിഷം തീറ്റിച്ച് അനുയായികളെ നരകത്തിലേക്ക് എത്തിക്കുന്ന കുറെ വ്യാജ ശൈഖന്മാരുണ്ട്, കള്ളത്തരീഖത്തുകാരുണ്ട്. അതിലൊന്നും പെട്ടിട്ട് ആഖിറത്തിൽ ചെന്ന് കൈകടിക്കണ്ട മുസ്ലിമേ, മഹാനായ ഖൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനീ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഒരു ചെറിയ കാര്യം പറഞ്ഞു ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. എന്റെ ചെറുപ്പക്കാർ എഴുന്നേറ്റ് നിൽക്കണം, ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങൾ മജ്ലിസിലേക്ക് വരണം, ചൊല്ലണം അല്ലാഹു ഹാദിരീൻ, അല്ലാഹു നാദിരീൻ, അല്ലാഹു ശഹീദീൻ, അല്ലാഹു മഈൻ, അല്ലാഹു ഹാദിരീൻ, അല്ലാഹു നാദിരീൻ, അല്ലാഹു ശഹീദീൻ, അല്ലാഹു മഈൻ, അല്ലാഹു ഹാദിരീൻ, അല്ലാഹു നാദിരീൻ, അല്ലാഹു ശാഹിദീൻ, അല്ലാഹു മഈം. അല്ലാ എനിക്ക് ഹാജറുള്ളവനാണ്, അല്ലാഹു എനിക്ക് സാക്ഷിയാണ്, അല്ലാ എന്നിലേക്ക് നോക്കുന്നവനാണ്, അല്ലാഹു എന്നെ കാണുന്നവനാണ്, എന്നെ വീക്ഷിക്കുന്നവനാണ്, അല്ലാ എന്റെ കൂടെയാണ് എന്ന് പറഞ്ഞ മഹാനായ ഖൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഭൂമി തലത്തില് ഞാൻ ദീനേ നടത്തുവാൻ വേദാംബരുദമൂടെ ആളി ഞാനെന്നോവര് വേദം വിളമ്പിപ്പ റേവാൻ മടിച്ചാരെ വേദാംബരവർ വായിൽ തുപ്പിക്കൊടുത്തോവർ. വേദ പറഞ്ഞ് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുമ്പോ വേദ പറയാൻ
മടിയുണ്ടെന്ന് തോന്നിയപ്പോ അതേ മദീന ശരീഫിൽ നിന്ന് ബഗ്ദാദിൽ കിടക്കുന്ന ഖൗസുല്ലാദവിന്റെ വായിലേക്ക് തുപ്പിക്കൊടുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തവും ബറകത്തും വാങ്ങി വാഴ്ന്ന് പറഞ്ഞ മഹാൻ ഭൂമിയിലെ സുന്നത്ത് ജമാഅത്തിനെതിരെ മുഅ്തസിലത്തും ശിയത്തും റാഫിദത്തും ഖവാരിജും പല പുത്തൻ പ്രസ്ഥാനങ്ങളും സജീവമായി പ്രവർത്തിച്ചപ്പോ അവരുടെ കുടുക്കുകളിൽ കുടുങ്ങിപ്പോകുന്ന സദാ പാവപ്പെട്ട ജനങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കള്ള ശൈഖന്മാരായി വ്യാജ ശൈഖന്മാരായി സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ച് കുറ്റവും കുറവും പറഞ്ഞു നടക്കുന്ന കുറെ ആളുകൾ അവരതാ അവരുടെ കാര്യലാഭത്തിന് വേണ്ടി സുന്നത്ത് ജമാഅത്ത് നശിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ആദരിക്കുന്ന പണ്ഡിതന്മാരെ നിസ്സാരപ്പെടുത്തി അവരുടെ പ്രചരണം നടത്തുന്നത് കണ്ടപ്പോ മഹാനായ ഖൗസുല്ലാദം തങ്ങൾ അവിടുത്തെ ഫത്ഹുർ റബ്ബാനിയിൽ അവർക്കെതിരെ ഗർജിക്കുകയാണ്. എടോ നീ തെറ്റാലാണ്, നീ മുനാഫിഖാണ്, നീ കപടനാണ്, നീ ജനങ്ങളെ ബഹുമാനത്തിന് വേണ്ടി നടക്കുന്നവനാണ്, നീ ആലിമീങ്ങളെ ബഹുമാനിക്കുന്നില്ല, ആലിമീങ്ങളെ സ്വീകരിക്കുന്നില്ല, നീ വലിയ ശൈഖാണെന്ന് പറഞ്ഞ് നിനക്കൊരു സ്ഥാനവുമില്ലാതെ നീ ദീൻ നശിപ്പിക്കുകയാണ്. നീ എന്നെ കൊള്ള സിഹറും കൊണ്ട് വരണ്ട, നിന്റെ സിഹറും നിന്റെ ശൈഖാനും എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ് അതെന്റെ കാവലിലുണ്ട്, എനിക്ക് ബാപ്പന്റെ പൊരുത്തമുണ്ട്, എനിക്ക് ഉമ്മന്റെ പൊരുത്തമുണ്ട്, എനിക്ക് ഹബീബായ നബിതങ്ങളെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുന്ന ഇബാദത്തുണ്ട് എന്ന് പറഞ്ഞ് വ്യാജ തരീഖത്തുകാർക്കെതിരെ പടവാടോക്കുകയാണ് ഖൗസുല്ലാദം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി. അതുകൊണ്ട് തന്നെയാണ് മക്കളെ ഭൂമി തലത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദമ്പറുതമ്മോടെ അളിഞ്ഞവർ ആ ഹബീബായ നബി നിങ്ങളുടെ വക്താവായി ആ ഹബീബായ നബിയുടെ പ്രതിനിധിയായി ഞാൻ ഇൽമ് പ്രചരിപ്പിക്കുകയാണ്, ജനങ്ങളെ തഖ്‌വയിലേക്ക് വിളിക്കുകയാണ്, ജനങ്ങളെ ഐക്യത്തിലേക്ക് വിളിക്കുകയാണ്, ആത്മീയതയുടെ പേരിൽ ചൂഷണത്തിനില്ല, ആത്മീയതയുടെ പേരിൽ സ്ഥാനമാനം ലഭിക്കണമെന്ന ചിന്തയില്ല, കാര്യലാഭം നേടണമെന്ന ചിന്തയില്ല. അങ്ങനെ ജീവിച്ചപ്പോൾ ഖൗസുല്ലാദമിന് വലിയ വലിയ സ്ഥാനം റബ്ബങ്ങ് കൊടുക്കുകയാണ്. ആ ഖൗസുല്ലാദമിന്റെ ബർക്കത്തോട്ട് ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാഹ്. കിബറില്ലാത്ത, അസൂയയില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, വിദ്വേഷമില്ലാത്ത വിനയത്തിന്റെ മനസ്സ് തരണേ അല്ലാഹ്. ഞങ്ങളെ ദുആകൾക്ക് ഇജാബത്ത് തരണേ അല്ലാഹ്. ഞങ്ങളെ വാക്കുകൾ പ്രവർത്തികൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. മഞ്ഞനാടി ഉറൂസിന്റെ സദസ്സിൽ പലപ്പോഴും ഈ പാവപ്പെട്ട ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മഞ്ഞനാടി ഉസ്താദടക്കം, താജുല്ലുലമയടക്കം, നൂറുല്ലുലമയടക്കം വിട്ടുപിരിഞ്ഞു പോയ മുഴുവൻ ആലിമീങ്ങൾ സയ്യിദന്മാർ പടച്ച റബ്ബേ, ഞങ്ങളെ സദസ്സുകളിൽ ഇരുന്ന് വയത് കേട്ട എത്രയെത്ര മുഅ്മിനീങ്ങളാണ്, ഉമറാക്കളാണ്, എത്രയെത്ര മുതഅല്ലിമീങ്ങളാണ്, ആലിമീങ്ങളാണ്, എത്രയെത്ര മുസ്ലിമീങ്ങളാണ് മഞ്ഞനാടിയിലും അല്ലാത്ത മഖബറുകളിലും കിടക്കുന്നു. അവരുടെ കബറുകളിൽ ദറജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ, സന്തോഷം വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ഇപ്പോൾ ഞങ്ങളെ മഹല്ലത്തിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളെ മൈസൂർ ബാവഹാജി അടക്കം കമ്മറ്റിയിലുള്ള മുഴുവൻ ആളുകൾക്കും അതുപോലെ അവരോട് സഹകരിക്കുന്ന നാട്ടുകാർക്കും റബ്ബേ, ഇവിടെ സേവനം ചെയ്യുന്ന ഉസ്താദുമാർക്കും അല്ലിമീങ്ങൾക്കും മുദരിസുമാർ
മനുഷ്യന്മാർക്കും മറ്റ് ദീനീ ഖിദ്മത്തുകൾ ചെയ്യുന്നവർക്കും ഈ മഞ്ഞനാടിയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള യതീംഖാനകൾ അധ്വാനിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും ഈ നാട്ടിന്റെ പേര് ലോകമെമ്പാടും എത്താൻ കാരണമായ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ അതിനെല്ലാം സഹായിക്കുന്നവർക്കും നീ ഖൈറും ബറകത്തും തൗഫീഖും ആഫിയത്തും ഏറ്റി തരണേ റഹ്മാനേ ഈ നാട്ടിൽ നീ ബർക്കത്ത് വർദ്ധിപ്പിക്കണേ റഹ്മാനേ ഐശ്വര്യം വർദ്ധിപ്പിക്കണേ റഹ്മാനേ സർവ മുസീബത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കാവൽ നൽകണേ റഹ്മാനേ ബഹുമാനപ്പെട്ട താജുലുലമയടക്കം നൂറുലുലമയടക്കം നമ്മളെല്ലാ മഹാന്മാരെ പേരിലും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹ്. കുറ്റിയാട് സിറാജുൽ ഹുദയുടെ സമ്മേളനം നടന്നു കർണാടകയിലെ. കഴിയുന്ന ആളുകളൊക്കെ വന്നു. വരാൻ കഴിയാത്ത പലരുണ്ട്. അവർ പിന്നീട് വരണം. ബാബഹാജി അല്ലേ സമ്മേളനത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. വരണം ഇൻഷാല്ലാ. അങ്ങനെ എല്ലാവരും വരണം. കഴിയാത്തവർക്ക് പിന്നീട് വരണം. അങ്ങനെയാണല്ലോ. എല്ലാവർക്കും ഒരു ദിവസം വരാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇവിടെ ഉറൂസിന്റെ തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും പിന്നീട് വരണം. വിളിച്ചിട്ട് വരണം. ഞാനുള്ള സമയത്ത് നോക്കി വരണം. എപ്പോഴെങ്കിലും വന്നാൽ ഞാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് വിളിച്ചിട്ട് വരണം. എല്ലാവരും വരണം. സിറാജുൽ ഹുദ അവിടെ ഒരു വലിയ സയ്യിദിന്റെ ജാറുണ്ടായിരുന്നു. ആ ജാറം പുത്തനാശേഖാ അടിച്ച് പൊട്ടിച്ച് തകർത്തതാണ്. ഔലിയാനെ കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട് ജാറം പൊട്ടിച്ചതാണ്. പൊട്ടിച്ച രണ്ടാളും മരിക്കുന്നവരെ മര്യാദയ്ക്ക് നടന്നിട്ടില്ല. അത് വേറെ വിഷയം. അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കർണാടകയിലുള്ള മുഅ്മിനീങ്ങളോട് പറഞ്ഞു സിറാജുൽ ഹുദയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി ജനുവരി 27 വെള്ളിയാഴ്ച എല്ലാ ഖബർസ്ഥാനിയും സിയാർത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടൊക്കെ സിയാർത്ത് നടന്നില്ലേ? 350 കബർസ്ഥാനി കർണാടകയിൽ സിയാറത്ത് ചെയ്തു എന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടി. അൽഹംദുലില്ലാഹ്. ആ കബറിലൊക്കെ കിടക്കുന്ന മുഅ്മിനീങ്ങളെ ഒരു പൊരുത്തം, ആ കബറുകളിൽ കിടക്കുന്ന മുസ്ലിമീങ്ങളുടെ ഒരു പൊരുത്തം നമ്മുടെ സ്ഥാപനത്തിന് കിട്ടൽ എന്റെ ലക്ഷ്യമായിരുന്നു. അതിന്റെ ജാറം പൊളിച്ചത് സിയാറത്ത് ഇല്ലാതെയാക്കാനാണ്. ജാറുണ്ടാക്കുന്നത് സിയാറത്ത് സജീവമാക്കാനാണെന്ന് ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അത് ഇമാം ജമാലുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ജാറം പൊളിച്ചു കളിച്ച് സിയാർത്ത് ഇല്ലാതെയാക്കാനാണ്. അതുകൊണ്ട് കേരളൊട്ടാകെ കർണാടക ഒട്ടാകെ സിയാർത്ത് നടത്താനാണ് തീരുമാനിച്ചത്. അങ്ങനെയാണ് നമ്മൾ സിയാർത്തിന് ആഹ്വാനം ചെയ്തു. അൽഹംദുലില്ലാഹ്. എല്ലാ സ്ഥലത്തും കബറിൽ കിടക്കുന്നവർക്ക് ഫാത്തിഹയും സൂറത്തും യാസീനും കോരിയിട്ടുള്ള ദുആ കിട്ടി. അതിൽ വലിയ സന്തോഷമായി പോയി. അതിന്റെ ബർക്കത്ത് നമ്മുടെ സ്ഥാപനത്തിനും നമ്മുടെ സംഘടനക്കും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അല്ലാഹു തആല നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും അല്ലാഹു നൽകട്ടെ. അവിടെ ഒക്കെ കിടക്കുന്ന മുഅ്മിനീങ്ങൾ സാലിഹീങ്ങളെ കൂടെ അല്ലാഹു തആല നമ്മുടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതുകൊണ്ട് മരിച്ചുപോയവരുടെ പേരിൽ ഫാത്തിഹയും സൂറത്തും അത് ഇവിടെ കിടക്കുന്ന സയ്യിദ് ഇസ്മായിൽ തങ്ങളടക്കം എല്ലാ മഹാന്മാരുടെ പേരിലും താജുൽ ഉലമന്റെ പേരിലും നൂറുലുലമന്റെ പേരിലും ഇന്ന് ഈ ജമാഅത്തിൽപ്പെട്ട ഒരു സ്ത്രീ മരണപ്പെട്ടതായി എന്നോട് നേരത്തെ പറഞ്ഞു. അല്ലാഹു തആല അവരുടെ ഖബറും സന്തോഷത്തിലാക്കട്ടെ. അങ്ങനെ എല്ലാവരുടെ പേരിലും ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യാം. ഇവിടെ ആൾക്കാർ വരുന്ന സംഭാവന തരാനാ? കസേരിട്ട് സംഭാവന വാങ്ങാനാ? പടച്ച റബ്ബേ ധൂള് പാറിയാ, ഞാൻ നാളെ ശ്വാസം മുട്ടുമല്ലോ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ സംഭാവന വാങ്ങണമെങ്കിൽ മുന്നിലൊരു പായവിരിക്കണം എന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിരിച്ചിട്ടില്ലല്ലോ. എനിക്ക് ധൂള് പാറിങ്ങൾ കാണുന്നില്ലേ? ഇതിപ്പോൾ എൻ്റെ കാറിൽ നീ എടുത്തുകൊണ്ട് വന്നതാ. എനിക്കിങ്ങനെ ധൂള് പാറിയാ വലിയ വിഷമമാണ്. തണുപ്പും പറ്റില്ല, പൊടിയും പറ്റില്ല. എവിടെ പോകും? ഇങ്ങനെ മൂക്ക് കുത്തിയിട്ടാ പോവുക. അത് ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് ധൂള് പാറുമല്ലോ. വേറെ തങ്ങന്മാരുണ്ടാവുമോ വാങ്ങാൻ? വേറെ ഏതെങ്കിലും ഒരു സയ്യിദന്മാരുണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്താൽ ഞാനിവിടുന്ന് ഫാത്തിഹ സൂറത്ത് പോകാം. തങ്ങന്മാരാരുണ്ടോ? ആരുമില്ലേ? പഠിച്ച റബ്ബേ ആകട്ടെ. എല്ലാവരും ഓതണം ഫാത്തിഹ സൂറത്ത്. എങ്ങോട്ടാ പോവുക? ഏത് ഭാഗത്താ പോവുക? എങ്ങോട്ടാ പോവുക? ഏത് ഭാഗത്താ വരുന്നവര് പോവുക? ഇങ്ങി റോഡുകളിൽ പോവാം. അതല്ലേ ശരി. ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക റോഡുകളിൽ. അങ്ങോട്ട് പോവാ, ഇങ്ങനെ അങ്ങോട്ട് പോവാ. തിരക്കൊന്നും കൂട്ടണ്ട.
എല്ലാവരും അവരെ കൊണ്ട് കഴിയും തിരക്കൂട്ടിയാ നൂള് പാറും, നൂള് പാറാൻ പാടില്ല. വേഗം വന്നും എല്ലാം അങ്ങോട്ട് പോവാ, കഴിയുന്ന സംഭാവനകൾ എല്ലാവരും തരാ. ഞാൻ ഇവിടെ വന്നപ്പോൾ സിറാജിനുള്ളിലേക്ക് ഒരുപാട് ആളുകൾ നേർച്ചു തന്നവരുണ്ട്. അല്ലാഹു അവർക്കും ഫലം കൊടുക്കട്ടെ. ഇലാ ഹദ്റത്തിൻ നബി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാഹിൽ ഖൈരി കുല്ലിഹിം മജ്മഈൻ ഖുസൂസൻ ഇലാ ഹദ്റാത്തി ജമീഇ മൻ ദഫനു ഹൗല ഹാദാൽ മസ്ജിദി മിമ്മൻ അക്രംതഹും വശറഫ്തഹും. اللهم وإلى حضرة السيد إسماعيل قدس الله سره، وإلى حضرة تاج العلماء قدس الله سره، وإلى حضرات جميع علمائك العاملين المخلصين، وإلى حضرات جميع المدفونين في هذه المقبرة وفي مقابر المسلمين من المؤمنين والمؤمنات. الفاتحة. أعوذ بالله من الشيطان الرجيم. ചെറിയ കുട്ടികളൊക്കെ ഒന്ന് മാറിക്കൊടുക്കുക. ചെറിയ കുട്ടികളെ എല്ലാ കുട്ടികളും ബർക്കത്തി കേട്ടോ. ഞാൻ ബർക്കത്ത് കൊടുക്കുന്നില്ല, കൊടുക്കുന്നുണ്ട്. അല്ല, ഞങ്ങൾക്കെല്ലാം ബർക്കത്തി അള്ളാഹുവോട് പറയും. എല്ലാം എല്ലാ മക്കളെയും അള്ളാഹു നന്നാക്കട്ടെ. നല്ല സുന്നത്തി മാത്തിന്റെ മക്കളാക്കട്ടെ. നല്ല ആരോഗ്യവും ഐശ്വര്യമുള്ള മക്കളാക്കട്ടെ. സംഭാവന തരുന്നവർ മാത്രം വരിക. ഞാൻ അത്രയും ധൂള് പറഞ്ഞു കിട്ടുമല്ലോ. സംഭാവന തരുന്നവർ മാത്രം വരിക. കൈ തരിക, വേഗം പോവാ. കൈ പിടിച്ച് മണക്കാനും പിടിക്കാനും നിൽക്കണ്ട. അതിനൊന്നും എന്റെ കൈയൊന്നും കൊള്ളൂല. അതിനൊക്കെ കൊള്ളുന്ന തങ്ങന്മാരെ കൈയൊക്കെ ഉണ്ടാവൊക്കെ പിടിച്ചാൽ മതി. വേഗം സംഭാവന തരിക പോവാ. നമ്മളാ മുറാദ് മാത്രം ഹാസലാക്കുക. സിറാജിലേക്കുള്ള നേർച്ച പൈസ കൈ സെൽത്തോളി അല്ലെങ്കിൽ വേറെ അടുത്ത് കൊടുത്തോളി. الله تعالى بركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. കുട്ടിയാടി കൊടുക്കുന്നവർ ഇയാളെ കൈ കൊടുക്കുക. എന്റെ കയ്യിൽ ഇവിടത്തേക്കുള്ള മാത്രം തരാം. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله.